അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഇന്ന് പോണത് കോട്ടക്കൽ സമക്കാട്ടോ. 4 മാസത്തിന് ശേഷമാണ് നമ്മൾ പോണത്. 4 മാസത്തിന് മുമ്പ് നമ്മളവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ റിനോവേഷനൊക്കെ ആയിട്ട് നമുക്ക് അന്ന് അവിടെ കയറാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ റിനോവേഷനൊക്കെ കഴിഞ്ഞ് നമുക്ക് അടിപൊളിയായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു 4 മാസത്തിന് ശേഷം നമ്മൾ പോവാണ്. 3rd പ്രാവശ്യം നമ്മൾ സമക്കൊക്കെ പോകുന്നത് ഫിഷ് കഴിക്കാനാണ് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് അവിടെ സെക്യൂരിറ്റി വന്ന് നമ്മുടെ കാറൊക്കെ വാങ്ങി അവർ കാർ പാർക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞാൽ നമ്മോട് കയറാൻ പറഞ്ഞു. എന്തായാലും നമ്മൾ ഈ സമക്കിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഉള്ളിലോട്ട് കയറുമ്പോൾ നല്ല ഫ്രഷ് മീൻ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ട് കാളാഞ്ചിയാണ്. ഇതിന് മുമ്പ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്ന അമ്മൂറൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ കാളാഞ്ചി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ കാളാഞ്ചി എടുത്തു. ഏകദേശം 1 കിലോ വെയിറ്റ് ഇരുന്ന കാളാഞ്ചി ആയിട്ട് നമ്മൾ എടുത്തത്. ഇപ്രാവശ്യം നമ്മൾ തവ ഫ്രൈ ആയിട്ടാണ് നമ്മൾ കാളാഞ്ചി കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ മീനൊക്കെ തൂക്കിയതിന് ശേഷം നമ്മൾ ഉള്ളിലോട്ട് കയറി. ഇവിടെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായ അതുപോലെ ചെമ്പല്ലൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ തൂക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളിലോട്ട് കയറി വാഷൊക്കെ ചെയ്തിട്ട് ഉള്ളിൽ കയറി ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ സലാഡും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ തൂക്കി കൊടുത്ത് നമ്മൾ ബില്ലായിട്ട് ഉള്ളിലോട്ട് കയറി നമ്മുടെ ആളെടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഫുഡ് കാത്തിരുന്നു ഇവിടെ കുറച്ച് നേരം. ഒരു 10-15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. എന്തായാലും സംഭവം നമ്മൾ ഇരുന്നു. സംഭവം ഏകദേശം നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ മീൽസ് ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് മീൽസിൻ്റെ കൂടെ. എന്തായാലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള കാളാഞ്ചി 2 മസാല ആയിട്ട് തവ ഫ്രൈ ആയിട്ട് എത്തിയിട്ടുണ്ട്. ഒരു ലെമൺ പെപ്പർ മസാല ആയിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് അടിപൊളി മസാല ആയിരുന്നു. എന്തായാലും നമ്മൾ ഇനി നമ്മളിതൊന്ന് കഴിച്ചു നോക്കാം. എന്താ ഇതിൻ്റെ അവസ്ഥ നോക്കാമല്ലോ. അടിപൊളിയായിരുന്നു കാണാൻ തന്നെ. എന്തായാലും നമ്മൾ ഇതിൻ്റെ കൂടെ മീൽസിൻ്റെ കൂടെ പായസം ഉണ്ട്, 2 ഐറ്റം മീൻ കറി ഉണ്ട്, മുളക് ഇട്ട മീൻ കറി ഉണ്ട്, തേങ്ങ അരച്ച മീൻ കറി ഉണ്ട്, അതുപോലെ നല്ല അടിപൊളി ചമ്മന്തി ഉണ്ടായിരുന്നു, അതുപോലെ പപ്പടം, ഒരു 5, 6, 7, 8, 10 ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ കാളാഞ്ചി നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം കുറച്ച് സ്പൈസി ആയിട്ടുള്ള മസാല കാളാഞ്ചി നമ്മൾ ഇട്ട് കഴിച്ചിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുരുമുളക് ഇട്ടിട്ടുള്ള ലെമൺ പെപ്പർ മസാല ആയിട്ടുള്ള ഒരു മസാല ആയിട്ടുള്ള കാളാഞ്ചിൻ്റെ ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളിതൊന്ന് ടേസ്റ്റ് നോക്കുക. മീൻ എന്ന് പറഞ്ഞാൽ അടിപൊളി സോഫ്റ്റ് ആയിരുന്നു, അടിപൊളി എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ഉണ്ടായിരുന്ന സോഫ്റ്റ് പീസായിരുന്നു മീൻ. എന്തായാലും ഇതിൻ്റെ കൂടെ കുറച്ച് റൈസും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കാം. എന്തായാലും ഇതിൻ്റെ കൂടെ നമ്മൾ 2 ഐറ്റം മീൻ കറിയും കൂടെ കിട്ടിയിരുന്നു. നല്ല മുളക് അരച്ച നല്ല കറി ഉണ്ടായിരുന്നു, അടിപൊളി എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്തായാലും അതും കൂട്ടിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ എന്തായാലും കോട്ടക്കൽ പോകുന്നവർ ജസ്റ്റ് എന്തായാലും ഒന്ന് സമക്കിൽ കയറി നോക്കുക. അടിപൊളിയായിരുന്നു ഫുഡ്. അപ്പം കോട്ടക്കൽ പോകുന്നവർ തീർച്ചയായിട്ടും സമക്കിലൊന്ന് കയറി നോക്കുക.